മോനെ കൃഷ്ണുണ്ണി, നീ വല്ലപ്പോഴുമാണ് ഇല്ലത്തേക്ക് വരുന്നത്. ഇന്ന് നീ പോകാൻ വരട്ടെ. ഏ, എന്താ പറഞ്ഞേ? സമയമില്ലെന്നോ? നിക്കടാ അവിടെ. കുറച്ചു നാളായി നീ അത്തച്ചോത്തി കാണുപോലെയാണ് നോക്കിക്കാണുന്നത്. ഒരു ലളിത ജീവിതം നയിക്കാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ എന്റെ മകനോ പണം കൊണ്ട് തീർത്ത കൊടുമുടിയിലെത്താനുള്ള ദൊരിയും നിന്റെ ആ വഴികളിലേക്കൊന്നും ഇനി ഞാൻ വന്നത് കൊണ്ട് പ്രയോജനമുണ്ടാകുമെന്ന് തോന്നില്ല. പൂർവികർ അസ്ഥിവാരം വരെ തോണ്ടിക്കളഞ്ഞില്ലമാണ് നമ്മുടേത്. ഇന്ന് ഇതേ നിലയിലെങ്കിലും എത്തിക്കാൻ ഞാൻ എത്രമാത്രം ത്യാഗം സഹിച്ചിട്ടുണ്ടെന്നോ. അപ്പോഴൊക്കെ എന്റെ മനസ്സ് മുഴുവൻ നീയായിരുന്നു. ഇല്ലത്തെ ഗർഭഗൃഹത്തിൽ വച്ച് നിന്റെ കുഞ്ഞുമുഖം സുധീധർമ്മിണി എന്നെയും പോറ്റിമാമനെയും കട്ടിത്തരുമ്പോ ജ്യോതിഷൻ കൂടിയായ പോറ്റിമാമൻ ആകാശങ്ങളിലെ നക്ഷത്രങ്ങളെ നോക്കി, എന്നിട്ട് കൈവിരൽ കൊണ്ട് കണക്കുകൂട്ടി ഒരു പ്രവചനം നടത്തി. നീ പ്രസിദ്ധനാകുമെന്ന്, സമ്മോഹനങ്ങളുടെ മുഹൂർത്തത്തിലാണ് നിന്റെ പിറവിയെന്ന്. ആ പ്രവചനം ഫലവത്തായി നീ നാടും നാട്ടാരും തിരിച്ചറിയുന്ന ഒരു കുപ്രസിദ്ധനായി. ചോരകട്ടമടിച്ച നോട്ടുകെട്ടുകളുടെ പരവതാനിയിലൂടെ ഇന്ന് നടന്നു നീങ്ങുന്ന നീ നാളെ അടിതെറ്റി വീഴും. ആരെങ്കിലും കൊത്തിനുറുക്കിയിട്ടിരിക്കുന്ന എന്റെ മകന്റെ ശരീരം ഒരു നോക്ക് കാണാനുള്ള ത്രാണിയരിക്കില്ല. ഇവിടെ പോലീസുകാർ കയറിയിറങ്ങാത്ത ദിനങ്ങളില്ല. നിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അവർ മടങ്ങിപ്പോകുകയാണ്. എന്റെ സഹനത്തിന്റെ പരിധി കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ അർദ്ധരാത്രി നീ നിന്റെ കാറിലേക്ക് ഒളിപ്പിച്ച ആയുധങ്ങളും ബോംബ് നിറച്ച സഞ്ചിയും ഞാൻ കണ്ടു. ഏതോ ഒരുവന്റെ ചോരയ്ക്ക് വേണ്ടിയുള്ള പുറപ്പാട്. നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കാൻ പോകുന്ന ഒരു ദുരന്തത്തിന്റെ മർമ്മരവും ഒരു ഭ്രമരത്തിന്റെ ഭീതിദായകമായ മൂളലും എന്നെ ഒരു തീരുമാനമെടുക്കുവാൻ പ്രേരിപ്പിച്ചു. മേലിൽ നീ പട്ടിച്ചവിട്ടാൻ പാടില്ല. ലോകത്തരച്ചനും ചെയ്യാനറയ്ക്കുന്ന മറ്റൊരു കാര്യം കൂടി, ഒരു പാപകൃത്യം കൂടി. നമ്മുടെ സമുദായാചാര പ്രകാരം ജീവിച്ചിരിക്കെ തന്നെ നിനക്കായിരിക്കെ പെണ്ണം വെക്കുന്നു. ഒപ്പം ഏതെങ്കിലും അടുത്തുള്ള പുണ്യനദിക്കരയിൽ പോയി ചേർത്തത്തെ ആചാരവിരുദ്ധമായി നിനക്കായി ശേഷക്രിയകളും ചെയ്യും. വരും ജന്മങ്ങളിൽ തീരശുദ്ധാത്മാകമാകാതിരിക്കാനുള്ള പ്രാർത്ഥനയുമുണ്ടാകും. ഉച്ചവച്ച കൈകൾ കൊണ്ട് തന്നെ ഉദകക്രിയ ചെയ്യേണ്ടി വന്നല്ലോ ഭഗവാൻമാരെ. സുഹൃദക്ഷയും നിന്നെ പോലെയുള്ള മക്കൾക്ക് ജന്മദാതാക്കളായവരുടെ സുഹൃദക്ഷയും. കലമേ, നീ തന്നെ വിധിവാക്യം എഴുതിക്കൊള്ളൂ.